ഹലോ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന iBellന്റെ ഒരു MAG വെൽഡിംഗ് മെഷീനാണ്. ഇത് MIG അല്ല, MAG ആണ്, അതായത് മെറ്റൽ ആക്റ്റീവ് ഗ്യാസ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്യാസ്ലെസ് ആണ്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് IBL M200-105 എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ബോക്സിനകത്ത് വന്നേക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവലും അതിൻ്റെ ഒരു ചെറിയ വാറണ്ടി കാർഡല്ല, ഇതിൻ്റെ സീരിയൽ നമ്പർ ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ iBellന്റെ സൈഡിൽ ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത്. പിന്നെ ഇതിനുള്ളിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ ഫ്ലക്സ് കോർ വയർ ഇതിനുള്ളിൽ ഇടേണ്ടത് എന്നൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഇതിൻ്റെ വെൽഡിംഗ് വയർ. ഇത് 1 കിലോ ആണ് വരുന്നത്. ഈ മെഷീനിൽ നമുക്ക് മാക്സിമം 5 കിലോ വരെ ഇടാൻ പറ്റും. അത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് MAG മാത്രമല്ല, ഇതിൽ നമ്മുടെ നോർമൽ MMA ആർക്ക് വെൽഡിങ്ങും പറ്റും. അതായത് മാനുവൽ മെറ്റൽ ആർക്ക്, ആ സാധനവും പറ്റും. അതുകൊണ്ട് ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഈ നമ്മുടെ നോർമൽ ഒരു ബ്രഷും ചെറിയ ഹാമറും. ഈ ഇലക്ട്രോഡ് വരുന്നത് 3 മീറ്റർ കേബിളാണ്. ഇത് 2 മീറ്ററാണ്. എർത്തിങ് ക്ലാമ്പ് വരുന്നത് 2 മീറ്റർ കേബിളാണ്. അടുത്താണ് നമ്മുടെ മെഷീന്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ളൊരു മെഷീനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീന്. ഇതിൻ്റെ പവർ കോഡ് ഇതാണ്. അതിൻ്റെ പവർ ഓൺ ഓഫ് സ്വിച്ച് നമുക്കിവിടെ കാണാം. ഇത് ബാക്ക് സൈഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുമ്പോൾ അവിടെ നമുക്കൊരു സ്വിച്ച് കാണാം. ഈ സ്വിച്ചിലാണ് നമ്മൾ MAG വേണോ MMA വേണോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇവിടെ ഈ കൺട്രോളർ ഇതിൻ്റെ വയർ ഫീഡിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നതാണ്. ഇതാണ് ആംബിയറേജ് കൺട്രോൾ ചെയ്യുന്ന നോബ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഇലക്ട്രോഡ്സ് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം മാത്രം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ട് കൊടുക്കുന്നത്, അതായത് എർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ പോസിറ്റീവ് ടെർമിനലാണ്. ഇതിൻ്റെ ഈ സൈഡിലാണ് ഒരു ഡോറുള്ളത്. ഈ ഡോർ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് ഇവിടെയാണ് ഫ്ലക്സ് വയർ നമ്മൾ ലോഡ് ചെയ്ത് ഇതിനുള്ളിലൂടെ കയറ്റി ആണ് ഇതിൻ്റെ ടോർച്ചിലേക്ക് വരുന്നത്. അടുത്ത നമുക്കിത് ലോഡ് ചെയ്യാം. ഇത് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പിൻ ആദ്യം ഊരിയെടുക്കണം. ജസ്റ്റ് ഈ പിന്നിങ് ഊരിയെടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ വേണം ലോഡ് ചെയ്യാൻ. അതായത് ഇതിൻ്റെ ഈ റോൾ ഇതിൻ്റെ അടി സൈഡിൽ കൂടെ വരണം എന്നാണ് ഇതിൻ്റെ മാനുവലിൽ എഴുതിയേക്കുന്നത്. ഇത് ജസ്റ്റ് അങ്ങോട്ട് കയറ്റിയിട്ടേച്ച് ഞാൻ ഈ പിന്നങ്ങ് ഇടുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുവാണ്. ഇതിൻ്റെ റോൾ അഴിഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചു. ഇനി എനിക്ക് പിന്നെ മുറുക്കാം. പിന്നെ ഞാൻ ഇപ്പോൾ ആവശ്യത്തിന് മുറുക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെൻഷൻ ഇത് അഴിച്ചു വിടുക. ഇത് ഫുള്ളായിട്ട് ലൂസ് ചെയ്യുക. ഓക്കെ, ഇത് ലൂസായിട്ട് ഇത് താഴേക്ക് ഇടുക. എന്നിട്ട് ഈ ഒരു സാധനം, ഈ ഒരു റോളർ, ഇതൊരു ചെറിയ ബെയറിംഗ് ആണ്, ഇവിടെ കാണാം. ഇവിടെ ഒരു ബെയറിംഗ് കാണാം. ഈ ബെയറിംഗ് മേളിലേക്കാക്കുക. എന്നിട്ട് ഈ റോൾ ഇതിനകത്തിലോട്ട് കയറ്റി വിടുക. അപ്പോൾ ഈ റോൾ ഇങ്ങനെ വരുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എന്നിട്ട് ഇതിൻ്റെ അടുത്ത ഹോളിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് വിടുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ വയർ ഇതിലേക്ക് നല്ലതായിട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ വയർ ഞാൻ സ്ട്രെയിറ്റായിട്ട് നൂത്തിട്ടേക്കാണ് ഇപ്പോൾ. എന്നിട്ട് ഇതിങ്ങനെ ഇൻസേർട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏകദേശം 3 മീറ്ററോളം നമ്മളിങ്ങനെ തള്ളി വിടേണ്ടി വരും. അല്ലേ വേറൊരു കാര്യമുണ്ട്, ഇത് അടച്ചേച്ച് നമ്മൾ ഇത് പവർ ഓൺ ചെയ്തിട്ട് ആ ടോർച്ചിൻ്റെ എൻഡ് പ്രസ് ചെയ്താൽ ഇത് ഓട്ടോമാറ്റിക് അവിടെ വരേണ്ടതാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ മെഷീൻ ശരിക്കും ഉപയോഗിക്കുന്നത്. ഞാനൊരു പ്രൊഫഷണൽ വെൽഡറൊന്നുമല്ല. പിന്നെ ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ട് ഇത് മേടിച്ചതാണ്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് അവിടെ എൻഡിലോ മറ്റോ എത്തിയതിൻ്റെ കൂട്ടൊരു ഫീലുണ്ട്. പക്ഷേ അവിടെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഞാനിനി ഈ റോളർ താഴോട്ടാക്കി അതിന് ശേഷം ഈ ലോക്ക് കയറ്റിയിട്ട് ഇത് മുറുക്കണം. ഇത് ഒരുപാട് ഓവർ ടൈറ്റ് ആവരുത്, ഒരുപാട് ലൂസ് ആവരുതെന്നാണ് മാനുവലിൽ എഴുതിയേക്കുന്നത്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു മീഡിയം റേഞ്ചിലാണ് ഇപ്പോൾ ഇത് ചെയ്തു വെച്ചേക്കുന്നത്. ഇനി എന്തായാലും ഞാൻ ഈ മെഷീൻ ഒന്ന് ഫസ്റ്റ് ടൈം പവർ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിത് പവർ ഓൺ ചെയ്തപ്പോൾ ഇതിൻ്റെ ഫാൻ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ഇത് ബാക്ക് സൈഡിലായിട്ടാണ്. പിന്നെ അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ചെറിയ ട്രിഗർ സ്വിച്ച് ഞെക്കി കഴിയുമ്പോൾ ഇത് ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യണം. ഞാനത് ഞെക്കുകയാണ്. ഇപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ആ കോയിൽ പോകുന്ന കാണാം. ഇപ്പോൾ ആ കോയിൽ എവിടെ വന്നിട്ട് സ്റ്റക്കായി, ഇത് കറങ്ങുന്നില്ല. അപ്പം ഞാൻ ഈ ടോർച്ചിൻ്റെ എൻഡൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ആ സ്റ്റക്കൊന്ന് മാറ്റി കൊടുക്കാൻ നോക്കാം. ടോർച്ചിൻ്റെ എൻഡ് ഞാനിങ്ങനെ ഊരിയെടുത്തു. ഇനിയും ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ നോസിൽ ലൂസ് ചെയ്തു.
ഈ നോസിൽ എന്ന് പറയുന്ന ഒരു എന്താ പറയുക 0.8 0.9 അല്ലെ ഒരു 1 mm ഡയയുള്ളൊരു ഹോളാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് ഇവിടെ വന്ന് സ്റ്റക്കായി നിൽക്കുക. നമുക്ക് കാണാം ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇനിയും പവർ ഓൺ ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ട്രിഗർ ബട്ടൺ ഞാൻ പ്രസ് ചെയ്യാണ്. അപ്പോൾ ഈ കോയിൽ നമുക്കിവിടെ വരുന്ന കാണാം. അപ്പോൾ ഈ കോയിൽ വന്നു. ഇനി ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് മാനുവലി ഇത് ഇൻസേർട്ട് ചെയ്ത് ഇതിലേക്ക് കൂടെ വിടുവാണ്. ഇനി നമുക്കിത് ഓൺ ചെയ്തിട്ട് ഈ ട്രിഗർ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം മുന്നോട്ട് മൂവ് ചെയ്തോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സൈഡ് ട്രേ ഞാൻ അടച്ചു. നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഈ ടോർച്ച് യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ മാഗ് യൂസ് ചെയ്യുന്ന സമയത്ത് എർത്ത് ചെയ്യേണ്ട സാധനം ഇതിൻ്റെ പോസിറ്റീവ് ടെർമിനൽ, അതായത് ഇവിടെ പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട്, ഈ പോസിറ്റീവ് ടെർമിനൽ വേണം ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇത് നമ്മുടെ വർക്ക് പീസിൽ ക്ലാമ്പ് ചെയ്യുന്നു, നമ്മൾ വർക്ക് ചെയ്യുന്നു. മാഗ് ഓൺ ചെയ്യുന്ന സമയത്ത് മാഗിൻ്റെ ലൈറ്റ് കത്തും, MMA ഓൺ ചെയ്യുന്ന സമയത്ത് MMAയുടെ ലൈറ്റ് കത്തും. പിന്നെ ഇതാണ് നമ്മൾ ആംബിയറേജ് അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബ്. ഇത് നമ്മുടെ വയറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന നോബ്. ഇത് ഇവിടെ ടെമ്പറേച്ചർ ആണെന്ന് പറഞ്ഞേക്കുന്നത്, ഇവിടെ QC ആണ് പറഞ്ഞേക്കുന്നത്. QC എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എനിക്കൊന്ന് എന്തെങ്കിലും എറർ വരുന്ന സമയത്തായിരിക്കും ഈ ലൈറ്റ് കത്തുന്നത്. iBellൻ്റെ മറ്റ് MMA വെൽഡിങ്ങിൽ പോലെ തന്നെ IGBT ഇൻവെർട്ടർ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമുക്ക് മിനിമം വെൽഡ് ചെയ്യാവുന്ന സാധനങ്ങളുടെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 0.5 mm ആണ്. അത് നല്ലൊരു ഓപ്ഷനാണ്. ഈ ചെറിയ സാധനങ്ങളൊക്കെ ടിന്നൊക്കെ അടിക്കാൻ സത്യത്തിൽ ഈ ടോർച്ച് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന മാഗ് ഫ്ലക്സ് കോഡ് വയറിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 0.8 mm അല്ലെ 0.9 mm ആണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. ഇതിൽ 5 kg വരെ നമുക്ക് ഈ മെഷീനുള്ളിൽ ഇടാൻ പറ്റും. ഇതിൻ്റെ കൂടെ പക്ഷേ കിട്ടുന്നത് ജസ്റ്റ് 1 kg ആണ്. ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് 4 kW ആണ്. ഇതിൻ്റെ MMA അതായത് മാനുവൽ മെറ്റൽ ആർക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 20 to 140 amps ആണ് നമുക്കിതിൽ ഈ നോബിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ നമ്മൾ ഈ ടോർച്ച് അഥവാ മാഗ് യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 40 to 140 amps ആണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. പിന്നെ ഇതിൽ ഒരു ആൻറ്റി സ്റ്റിക്കിംഗ് ഫീച്ചറുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇലക്ട്രോഡുമായിട്ട് അല്ലെങ്കിൽ ആ വർക്ക് പീസുമായിട്ട് ഇത് ഷോർട്ട് ആവുന്ന സമയത്ത് ആണ് ഈ ആൻറ്റി സ്റ്റിക്കിംഗ് ഫീച്ചർ ശരിക്കും വർക്ക് ചെയ്യുന്നത്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ട് ആവുന്ന ടൈമിൽ ഇതിൻ്റെ കറണ്ട് ഈ ബോർഡ് ഓട്ടോമാറ്റിക്കലി കുറയ്ക്കും. അതാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഇതിൽ ഒരു ഇൻബിൽഡ് VRD എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. VRD എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് റിഡക്ഷൻ ഡിവൈസ് ആണ്. ഇത് ഒരു അഡീഷണൽ സേഫ്റ്റിയാണ് ശരിക്കും ഇത് നമുക്ക് തരുന്നത്. ഇതിൻ്റെ പാക്കേജ് വരുന്നത് ഒരു 3 മീറ്റർ കേബിൾ, അത് 16 mm സ്ക്വയറിൻ്റെ 300 amps വരെ കറണ്ട് ക്യാരിയും ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഹോൾഡറാണ്. അത് 3 മീറ്ററാണ്. പിന്നെ ആ എർത്തിങ് ക്ലാമ്പ് എന്ന് പറയുന്നത് 2 മീറ്ററാണ്. പിന്നെ ഇതിൻ്റെ മാഗ് ടോർച്ചും 3 മീറ്റർ ആണ് അതിൻ്റെ ലെങ്ത് വരുന്നത്. ഈ മെഷീൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്ന 10 കിലോയും ഇതിൻ്റെ ഒരു ഹൈറ്റ് വന്നിരിക്കുന്നത് 29.5 സെൻറ്റിമീറ്ററുമാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 27 സെൻറ്റിമീറ്റർ. ഞാൻ ഈ മെഷീൻ ഇപ്പോൾ ഉപയോഗിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ MMA അതായത് നോർമൽ ആർക്ക് വെൽഡിങ് ആണെങ്കിൽ പെർഫെക്റ്റ് ആണ്, യാതൊരു ഇഷ്യൂസും ഇല്ല. ഇതിനും ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഇത് ഞാൻ വെൽഡ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഇതിൻ്റെ അറ്റം കരിഞ്ഞു പോയി. ഇത് കമ്പനിയുടെ ഇഷ്യൂ ഒന്നുമല്ല, എനിക്കിത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് കത്തിപ്പോയതാണ്. ഇത് ശരിക്കും നമ്മുടെ വെൽഡ് ചെയ്യേണ്ട അതുമായിട്ടൊരു ശകലം ഗ്യാപ്പ് ഇട്ടിട്ട് വേണമായിരുന്നു ഇത് ചെയ്യാൻ. അതിടാതാണ് ഞാൻ ആദ്യം ചെയ്തത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ നോസിൽ ഇതിൻ്റെ എൻഡ് കത്തിപ്പോയത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആമസോണിൽ ഞാൻ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ പാർട്ട് ഇത് ഈ ഒരു പീസായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതാണ് കത്തിപ്പോയത്. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. ഈ മെഷീന് 13,200 രൂപയ്ക്കാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത്. ബൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ കയറി നിങ്ങൾക്ക് ഈ മെഷീൻ്റെ സ്പെസിഫിക്കേഷൻ കൂടുതൽ കാര്യങ്ങൾ നോക്കാവുന്നതാണ്.